എല്ലാ കാലവും ഒരുപോലെയല്ല. ദൈവം എല്ലാറ്റിനും ഓരോ സമയവും കാലവും വെച്ചിട്ടുണ്ട്. നിന്നാവശ്യമായി പോയതും ലജ്ജയായി പോയതിനെയൊക്കെ ദൈവം കീർത്തിയാക്കുന്ന ഒരു സമയമുണ്ട്. എന്നും ലജ്ജയല്ല, എന്നും നിന്നയല്ല, അതിനെ ദൈവം കീർത്തിയാക്കും. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ആലോചന, നീ ഒരുപാട് നിന്ദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ലജ്ജ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ നന്മകൾ ചിതറിപ്പോയിട്ടുണ്ടെങ്കിൽ, കർത്താവ് മടക്കിത്തരും. നിന്റെ നിന്ദയെ പിൽക്കാലത്ത് ദൈവം കീർത്തിയാക്കി രൂപാന്തരപ്പെടുത്തും. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദാസനായ ശലോമോൻ സഭാപ്രസംഗങ്ങളുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയൊരു കാര്യമുണ്ട്. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, സകലത്തിനൊരു കാലമുണ്ട്. നടാനൊരു കാലം, പറിക്കാനൊരു കാലം, പണിയാനൊരു കാലം, ഇടിക്കാനൊരു കാലം, ചിരിക്കാനൊരു കാലം, കരയാനൊരു കാലം, ഇനി സമ്പാദിപ്പാനൊരു കാലം, നഷ്ടമാക്കാനൊരു കാലം, മിണ്ടാതിരിക്കാനൊരു കാലം, സംസാരിക്കാനൊരു കാലം. ചുരുക്കത്തിൽ നമ്മുടെ കാലഘട്ടങ്ങൾ വളരെ മോശമായി തോന്നുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് അതിന് നേരെ വിപരീതമായ മറ്റൊരു സാഹചര്യവും ഉണ്ടെന്നാണ് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവം എല്ലാം തൻ്റെ സമയത്ത് നന്നായി ചെയ്യുകയാണ്. സെഫന്യാമിൻ്റെ പുസ്തകം 3:19 വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, മുടന്തി നടന്നതിനെ ഞാൻ രക്ഷിക്കുകയും ചിതറിപ്പോയതിനെ ശേഖരിക്കുകയും സർവഭൂമിയിലും ലജ്ജ നേരിട്ടവരെ പ്രശംസയും കീർത്തിയുമാക്കി തീർക്കുകയും ചെയ്യും. സർവഭൂമിയിലും ലജ്ജ നേരിട്ടു, ഉടന്തിപ്പോയി, ശരിയായി മുൻപോട്ട് പോകാൻ കഴിയാതെ വേച്ചു വേച്ചു പോയി, കർത്താവ് രക്ഷിക്കുന്ന ദിവസങ്ങളുണ്ട്. ചിതറിപ്പോയി, തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ നഷ്ടപ്പെട്ടു അകന്നും പോയെന്ന് പറയുന്നതിനെ തിരികെ കൊണ്ടുവരുവാനും ശേഖരിക്കുവാനും ഒരു സമയമുണ്ട്. അതിൻ്റെ സമയമായിരിക്കുന്നു. സർവഭൂമിയിലും ഒരു പരിഹാസ വിഷയമായി, നിന്നാ വിഷയമായി, ലജ്ജാ വിഷയമായി തീർന്നതിനെ ഒരു പ്രശംസയും കീർത്തിയുമാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ഇവിടെ സെഫന്യ പ്രവാചകൻ പ്രവചിക്കുന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ മടങ്ങിവരവാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെട്ട ഒരു ജനതയാണ് ഇസ്രായേൽ ജനത. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ നിന്ദ അനുഭവിച്ചത് BC 605 മുതൽ 536 വരെയുള്ള 70 സംവത്സരമായിരുന്നു. ഏറ്റവും അധികം ഇസ്രായേൽ ജനം പീഡിപ്പിക്കപ്പെട്ടതും നിന്ദിക്കപ്പെട്ടതുമായ വലിയൊരു സംവത്സരം, 70 വർഷം, ഇസ്രായേലിൻ്റെ ശൂന്യതയുടെ വർഷം. നിയോ ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിരുന്ന നെബോപ്പലേസറിൻ്റെ മകനായ നെബുക്കനേസർ BC 605 ഇസ്രായേലിനെ ആക്രമിച്ചു. 3 ഘട്ടങ്ങളായി ആക്രമിച്ച് മുഴുവനായി കീഴടക്കി ഇസ്രായേൽ ദേശം മുഴുവൻ നശിപ്പിച്ചു. ദേവാലയം ഇടിച്ചു നിരത്തി, ഒടുവിൽ ചുട്ടുകളഞ്ഞു. ആലയത്തിലെ പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ടുപോയി, ജനങ്ങളെ കുറെ കൊന്നുകളഞ്ഞു, കുറേ പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. 70 വർഷം ഇസ്രായേൽ ശൂന്യമാക്കപ്പെട്ട് കടന്നു. ജനങ്ങൾ അടിമകളായി തീരുവാനിടെ, ആരാധനയില്ല, ആലയമില്ല, സകലതും തകർന്നു പോയ സമയം. ഹല്ലേലൂയ. അപ്പൊ ചുരുക്കത്തിൽ അത്രമാത്രം ലജ്ജ അനുഭവിച്ച ആ ജനത്തെ നോക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുകയാണ്, മുടന്തിപ്പോയതിനെ, നടക്കാൻ കഴിയാതെ ഉപദ്രവിക്കപ്പെട്ടതിനെ ഞാൻ രക്ഷിക്കും, ഇനി ചിതറിപ്പോയതിനെ ഞാൻ ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഞാൻ തിരിച്ച് ശേഖരിക്കും, ലജ്ജ നേരിട്ടതിനെ ഞാൻ കീർത്തിയും പ്രശംസയുമാക്കി. അത് സംഭവിച്ചില്ലേ? 536 അത് സംഭവിച്ചു. പാർസി രാജാവായ കോരശ് നെബുക്കനേസറിനെ കീഴടക്കി, ആ സാമ്രാജ്യം കീഴടക്കി. കോരശ് കടന്നു വരുമ്പോൾ ആദ്യമായി ഇസ്രായേൽ ജനത്തിൻ്റെ മോചനമാണ് മുൻപോട്ട് വെച്ചത്. ദൈവം മടക്കിക്കൊണ്ടുവന്നു, ജനങ്ങളെ പടിപടിയായി മടക്കിക്കൊണ്ടുവന്നു. ഇന്നും ഇസ്രായേലിനെ ദൈവം നിർത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. ഹല്ലേലൂയ. ഇത്രമാത്രം ലജ്ജിക്കപ്പെട്ടവനെ ദൈവം കീർത്തിയുടെ വിഷയമാക്കി മാറ്റി. സഹോദരങ്ങളെ, നിങ്ങൾ എത്രമാത്രം ലജ്ജ അനുഭവിച്ചു, എത്രമാത്രം വേദന അനുഭവിച്ചോ, എത്രമാത്രം നിന്ദിക്കപ്പെട്ടോ, അത് നഷ്ടമാണെന്ന് ചിന്തിക്കരുത്. നഷ്ടമല്ല, ഒരു ദൈവത്തിൻ്റെ പൈതൽ കടന്നു പോകുന്ന വേദനകളും നിന്ദകളും പരിഹാസങ്ങളും അതൊക്കെ ദൈവം നന്മയാക്കിയും അനുഗ്രഹമാക്കിയും കീർത്തിയാക്കിയും മാറ്റും. ഹല്ലേലൂയ. പൗലോസ് പറഞ്ഞു, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടത അനുഭവിക്കുന്നവരാണ്,
ഞങ്ങൾ ഇടുങ്ങിയിരിക്കുന്നില്ല. ഞങ്ങൾ ഉപദ്രവിക്കപ്പെടുന്നവരാ, പക്ഷെ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഞങ്ങൾ വീട് കിടക്കുന്നവരാ, മറ്റുള്ളവർ നോക്കും, പക്ഷേ നശിച്ചു പോകുന്നില്ല. ആ നശിക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്നെ മടക്കി കൊണ്ടുവരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. യെശയ്യാപ്രവചനം 42:2 പറഞ്ഞു, ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി അവൻ കെടുത്തി കളയുകയില്ല. ഹല്ലേലൂയ. ഇവിടെ യെഹെസ്കേൽ പ്രവചനം 34:14 വാക്യത്തിൽ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്, കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെയൊക്കെ ശക്തീകരിക്കുകയും ചെയ്യും. ആമേൻ. ഇത് നമ്മളോടുള്ള ദൂത. കാണാതെ പോയതിനെ അവൻ അന്വേഷിച്ചു കൊണ്ടുവരും, ഓടിച്ചു കളഞ്ഞതിനെയൊക്കെ തിരിച്ചു വരുത്തും, ഒടിഞ്ഞതിനെ മുറിവ് കെട്ടും, ദീനം പിടിച്ചതിനെ അവൻ ശക്തീകരിക്കുകയും ചെയ്യും. നമ്മൾ ഏത് മേഖലയിലാണ് തകർന്നിരിക്കുന്നത്, എവിടെയാണ് നമ്മൾ ബലഹീനപ്പെട്ടു പോയത്, എവിടെയാണ് ഇനി മടങ്ങി വരെ ഉണ്ടാകില്ലെന്ന് നാം ചിന്തിക്കുന്നത്, ആ മേഖലയിൽ ദൈവം ഒരു തിരുത്തൽ നടത്താൻ ആഗ്രഹിക്കുക, മടക്കി വരുത്താൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. നിന്ദയും പരിഹാസങ്ങളും നിരന്തരമായി കേട്ട് ലജ്ജിച്ച് തലതാഴ്ത്തേ നടക്കേണ്ടി വന്ന കാലഘട്ടം കാണും. പക്ഷെ അത് മറക്കുമാറാക്കുന്ന, സങ്കടങ്ങളെ മറക്കുമാറാക്കുന്ന, യോസേഫിൻ്റെ ജീവിതം അവൻ്റെ വീടിനകത്തുനിന്ന് സഹോദരന്മാർ നേരിട്ട വലിയ വേദന, വലിയ സങ്കടമായിരുന്നു. പോത്തിഫീറിൻ്റെ ഭവനത്തിൽ നിന്ന് അവനെ ഏറ്റ അപമാനവും ദുർവ എന്താ പറഞ്ഞ അവനെക്കുറിച്ച് പറഞ്ഞതായ തെറ്റായ വാർത്തകളും സങ്കടങ്ങളുണ്ടാക്കി. യോസേഫ് ഒടുവിൽ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അവന് ഒരു കുടുംബവും കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ അവനിട്ട പേര്, ആദ്യം ഇട്ട പേര് മനശ്ശേ എന്നുള്ള പേര്. എന്ന് പറഞ്ഞാൽ ദൈവം സങ്കടം, എൻ്റെ സകല സങ്കടങ്ങളെ മറക്കുമാറാക്കി. രണ്ടാമത്തത് എഫ്രയീം ആയിരുന്നു. അവനിട്ട പേര്, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആ പേര് പറയാൻ കാരണം സങ്കടദേശത്തെ യഹോവനെ വർദ്ധിപ്പിച്ചു. നമ്മുടെ സങ്കടങ്ങളെ ദൈവം മറക്കും, മറക്കുമാറാക്കും. സങ്കടദേശത്ത് നമ്മളെ ദൈവം വർദ്ധിപ്പിക്കും. ആമേൻ പറഞ്ഞു. ചിലരോട് ദൂതായത്, നിങ്ങളുടെ സങ്കടങ്ങളുടെ ദേശത്ത് ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കും, സങ്കടങ്ങളൊക്കെ മറന്ന്. യോ എബ്ബേസ് ഒത്തിരി സങ്കടപ്പെട്ട വ്യക്തിയാണ്. എബ്ബേസ് എന്ന് പറയുന്നത് ഒന്ന് ദിനവൃത്താന്തം 4:9 വാക്യത്തിലുണ്ട്, എബ്ബേസിൻ്റെ ചരിത്രം. ഒത്തിരി സങ്കടപ്പെട്ട ഒരു മനുഷ്യൻ, വ്യസന പുത്രനാണ്, പക്ഷെ അവൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും വലുതായിരുന്നു. അവനെ ദൈവം കീർത്തി വിഷയമാക്കി മാറ്റി, സകല സഹോദരന്മാരെക്കാൾ മാന്യനാക്കി മാറ്റി. പ്രിയമുള്ളവരെ, നമ്മുടെ ലജ്ജയായ സാഹചര്യങ്ങളെ, ലജ്ജിക്കപ്പെട്ടു പോയ അനുഭവങ്ങളെ ദൈവം മാറ്റാൻ ആഗ്രഹിക്കുന്നു, കീർത്തിയാക്കി മാറ്റും, പ്രശംസയാക്കി മാറ്റും. ഒരത്ഭുതം കൂറുമാറും നിങ്ങളുടെ സാഹചര്യങ്ങളെ ദൈവത്തിന് മാറ്റാൻ പറ്റും. നിങ്ങളിന്നൊരു ചോദ്യചിഹ്നമായിരിക്കുന്ന സാഹചര്യത്തിൽ നിൽക്കുന്നു, പക്ഷേ പരിശുദ്ധാത്മാവ് നിങ്ങളെ, നിങ്ങൾ ദൈവത്തിനായി വിട്ടുകൊടുക്കാമെങ്കിൽ അവൻ നിങ്ങളെ ഒരു ആശ്ചര്യചിഹ്നമാക്കി മാറ്റും. എങ്ങനെ സംഭവിച്ചു? ദൈവത്തെ സംഭവിച്ചു. പ്രകൃതാവേ, ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾ ഒരുപാട് നിന്ദിക്കപ്പെട്ടവരും പരിഹസിക്കപ്പെട്ടവരും ലജ്ജിക്കപ്പെട്ടവരും, പക്ഷേ അതിനെല്ലാം മറക്കുന്ന നിലവാരത്തിൽ ദൈവമേ അവിടുത്തെ മക്കളെ അവിടത്തേക്ക് രൂപാന്തരപ്പെടുത്താൻ പറ്റും, അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റും. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങളുടെ ദൈവത്തിലാണ്, സകല കാര്യങ്ങളെയും മാറ്റിമറിക്കുന്ന ദൈവത്തിൽ. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചു എന്ന് എഴുതിയിരിക്കുന്ന പോലെ, യേശുവിൻ്റെ മരണപാശങ്ങളെ അഴിച്ച് അവനെ ഉയർപ്പിച്ചതുപോലെ ഈ മക്കൾക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകുന്നതിനായി നന്ദി. ഈ ലജ്ജകളെ കീർത്തി വിഷയമാക്കി മാറ്റും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഗോഡ് ബ്ലസ് യു. ഈ സന്ദേശം കുറേ പേർക്ക് പങ്കുവെക്കണം. ഹാവ് എ ബ്യൂട്ടിഫുൾ ഡേ.